Hi folks, welcome to my channel Explore Ready. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററി ഓഫ് പാൻഡമിക്സ് എന്നാണ്. ഈ ടോപ്പിക് ഞാൻ സ്പെസിഫൈ ആയിട്ട് എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ വേൾഡ് ഫുൾ ആയിട്ട് ഔട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൊറോണ വൈറസ് അല്ലെങ്കിൽ COVID-19. അപ്പൊ ഇതിനെപ്പറ്റി ഞാൻ ഓൾറെഡി മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കൊറോണ വൈറസിനെ പറ്റി ബേസിക് ആയിട്ടുള്ള അറിയേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ആയ ഹിസ്റ്ററി ഓഫ് പാൻഡമിക്സിൽ ഞാൻ പറയാൻ പോകുന്ന പാൻഡമിക് ആയിട്ട് വരുന്ന ഡിസീസസ് ആണ്. പാൻഡമിക്സ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ അറിയുന്ന കൊറോണ വൈറസ് ആണ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ COVID-19. ഇപ്പൊ പാൻഡമിക്കിന്റെ മീനിങ് എന്താന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തെക്കാളും കൂടുതൽ സ്പ്രെഡ് ചെയ്യുക എന്ന് വെച്ചാൽ ഒരു കമ്മ്യൂണിറ്റി അല്ലാണ്ട് വേറെ കൂടുതൽ ഇതിനെ കുറച്ചുകൂടെ പുറത്തേക്ക് എക്സ്പോസ് ചെയ്യുന്നതിനാണ് പാൻഡമിക് എന്ന് പറയുന്നത്. സാധാരണ അങ്ങനെ എക്സ്പോസ് ചെയ്യാണ്ട് ഒരു കമ്മ്യൂണിറ്റിയിൽ മാത്രമായിട്ട് നിൽക്കുന്ന ഡിസീസുകൾക്ക് എപ്പിഡമിക് എന്നും പറയുന്നുണ്ട്. അതാണ് ഇത് തമ്മിലുള്ള മെയിൻ ഡിഫറൻസ്, എപ്പിഡമിക് പാൻഡമിക് തമ്മിലുള്ള ഡിഫറൻസ്. ഇതുപോലെ കുറെ പാൻഡമിക് ഡിസീസ് ഇതിന് മുമ്പ് നമ്മുടെ ഹിസ്റ്ററിയിൽ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് നമ്മളിപ്പോ സിറ്റുവേഷൻ ഉള്ളതും കൊറോണ വൈറസ് ആണെന്നാണ് നമുക്ക് മിക്കവർക്കും ഇതിനെപ്പറ്റി മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോണേന്ന് പറഞ്ഞാൽ എന്റെ കയ്യിൽ ഒരു 14 ലിസ്റ്റ് ഓഫ് പാൻഡമിക് ഡിസീസ് ഉണ്ട്. പാൻഡമിക് ഡിസീസ് എന്ന് പറഞ്ഞത് വൈറസ് മാത്രമല്ല ബാക്ടീരിയ ആയിട്ട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. പാൻഡമിക് ഔട്ട് ബ്രേക്ക് ഡിസീസിലെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് 430 BC ഉണ്ടായതാണ്. അത് പെലോപോണേഷ്യ വാർ എന്ന് പറഞ്ഞൊരു വാർ ആ സമയത്ത് നടന്ന ഒരു മഹായുദ്ധം. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ 430 BC ആയതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ റെക്കോർഡ്സ് ഒന്നുമില്ല അതിനെപ്പറ്റി. കാരണം ബാക്ടീരിയ കാരണമാണോ അതോ വൈറസ് കാരണമാണോ ഇൻഫെക്ഷൻ ഉണ്ടായെന്ന് പോലും അറിയില്ല. അതുപോലെ 430 BC ഏത്തിയൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ഏത്തിയൻസ് സ്പാർട്ടൻസ് 2 സിറ്റീസ് ആണ്, ഗ്രീക്കിലുള്ള 2 സിറ്റീസ് ആണ്. ഇവര് തമ്മിൽ ഭയങ്കര ശത്രുതയായിരുന്നു. ഇവർ തമ്മിൽ എപ്പോഴും ഫൈറ്റ് ആണ്. ഇവർക്ക് സോൾജേഴ്സ്, അവരുടെ സ്വന്തമായിട്ടുള്ള സോൾജേഴ്സ് ഉണ്ട്. ആ ടൈമിലെ ഗ്ലാഡിയേറ്റേഴ്സ് എന്ന് പറയാം. അവർ തമ്മിൽ ഭയങ്കര ഫൈറ്റ് രീതിയിലാണ്. അപ്പൊ ഈ 430 BC പോപ്പുലേഷൻ കുറവായിരുന്നു. നമുക്കറിയാം ആ ടൈമിലുള്ള പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇപ്പോഴാണ് കൂടുതൽ പോപ്പുലേഷൻ ആയത്. അങ്ങനെ 2/3 ഓഫ് വേൾഡിലെ പോപ്പുലേഷൻ തന്നെ ഇല്ലാണ്ടായി ഈ ഒരു ഔട്ട് ബ്രേക്ക് കാരണം. അത് ഏത്തിയൻസിന്റെ ആ ഒരു ഏരിയ ആണ് ഫുള്ള് സ്പ്രെഡ് ചെയ്തത്. അപ്പൊ അവിടുത്തെ സോൾജേഴ്സിനെ അഫക്ട് ചെയ്തു, അവിടുത്തെ എക്കോണമി എല്ലാം നശിച്ചു ആ ടൈമിൽ. അപ്പൊ എന്തുകൊണ്ട് തന്നെ ആ സമയത്ത് ഇനി ക്യൂർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഡിസീസിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവരുടെ കുറെ സോൾജേഴ്സ് മരിച്ചു. അപ്പൊ ഇത് കൂടാണ്ട് തന്നെ അപ്പൊ സ്പാർട്ടൻസിന് അതുകൊണ്ട് തന്നെ കൂടുതൽ അതിന്റെ ഒരു അഡ്വാൻറ്റേജ് കിട്ടി ആ വാറിൽ. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ സോൾജേഴ്സ് എല്ലാം തളർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ സ്പാർട്ടൻസിന്റെ സോൾജേഴ്സ് അറ്റാക്ക് ചെയ്തു, ഏത്തിയൻസിന്റെ വാൾസ് തകർത്തു. അവര് വാറിൽ ജയിക്കുകയാണ് ചെയ്തത്. ഏത്തിയൻസ് കഴിഞ്ഞിട്ട് ഇത് ലിബിയ, ഈജിപ്ത് അങ്ങോട്ടുള്ള ആ ഒരു കൺട്രീസിലേക്കൂടെ ഈ ഡിസീസ് സ്പ്രെഡ് ആയി. അങ്ങനെയാണ് ഇതാണ് ഫസ്റ്റ് ആയിട്ട് റെക്കോർഡ് ചെയ്തിട്ടുള്ള പാൻഡമിക് ഡിസീസ് വേൾഡിലുള്ളത്. സോ നമ്മുടെ സെക്കൻഡ് വൺ എന്ന് പറയുന്നത് 165 AD ആ കാലഘട്ടത്തില് അന്റോണിയൻ പ്ലേഗ് എന്ന് പറയുന്ന ഒരു ഇൻഫെക്ഷൻ ഉണ്ടായി. അത് വൈറൽ ഇൻഫെക്ഷൻ ആണ്. അത് നമ്മുടെ ഇപ്പോഴത്തെ സ്മോൾ പോക്സ് പോലെയാണ്. അപ്പൊ ഇത് വന്നതെന്ന് പറഞ്ഞാൽ ഇത് കൂടുതൽ വന്ന ഹൺസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾ ആണ്. ഹൺസ് എന്ന് പറയുന്ന പീപ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ റോമൻ എംപയറിനെയും ആ യൂറോപ്പ് മൊത്തം ഭരിച്ചുകൊണ്ടിരുന്ന കുറച്ച് ആളുകളായിരുന്നു. എന്ന് വെച്ചാൽ ഇവരെ പേടിയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക്, രാജാക്കന്മാർക്കൊക്കെ. ഇത് നടന്നതെന്ന് പറഞ്ഞാൽ 4th സെഞ്ചുറിയിലും 5th സെഞ്ചുറിയിലും ആ കാലഘട്ടത്തിലാണ് ഈ ഹൺസ് കൂടുതൽ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇവർക്കാണ് കൂടുതൽ ഈ അസുഖം കൂടുതൽ സ്പ്രെഡ് ചെയ്തത്. 165 AD ഇത് ഉണ്ടായെന്ന് പറഞ്ഞു. പക്ഷെ ഇത് 180 AD വരെ ഇത് ഹൺസും ആ ഒരു റോമൻ എംപയർ ഫുള്ള് നശിപ്പിച്ചതും ഈ ഒരു ഡിസീസ് തന്നെയാണ്. ലിസ്റ്റിലുള്ള മൂന്നാമത്തെ പാൻഡമിക് ഔട്ട് ബ്രേക്ക് എന്ന് പറയുന്നത് സൈപ്രിയൻ പ്ലേഗ് ആണ്. സൈപ്രിയൻ പ്ലേഗ് എന്ന് പറഞ്ഞാൽ ഇത് കൂടുതൽ ഉണ്ടായതെന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ ആ കൺട്രീസിലുള്ളതായിരുന്നു കൂടുതൽ ഉണ്ടായത്. അത് കൂടാണ്ട് തന്നെ അത് ആഫ്രിക്കയിൽ നിന്ന് പുറത്തേക്ക് സ്പ്രെഡ് ആയിട്ടുണ്ട്. ഈ സൈപ്രിയൻ പ്ലേഗ് 250 AD ഉണ്ടാവുകയും കൂടുതൽ ഉണ്ടായത് സിറ്റിയിൽ താമസിച്ച ആളുകൾക്കാണ്. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുന്നത് എത്യോപ്യ, അവിടെയാണ് ഉണ്ടായത് ആഫ്രിക്കയില്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് സിറ്റിയിലുള്ളവർ അപ്പൊ ഈ ഇൻഫെക്ഷൻ കാരണം തന്നെ അവര് അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ കൺട്രീസിലേക്ക് പോകുന്നു. ഇവിടെ നിന്ന് ഇൻഫെക്ഷൻ അവര് അങ്ങോട്ട് കൊണ്ടുപോയി ചെല്ലുകയാണ് ചെയ്തത് ഇൻഫെക്ഷൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിറ്റി സ്പ്രെഡ് ആയി മൊത്തത്തിലുള്ള എല്ലാ പോപ്പുലേഷനും അത് അഫക്ട് ചെയ്തു. പിന്നെ ഇത് റോമിലേക്ക് പോയി, അത് ഈജിപ്തിലേക്ക് പോയി, അങ്ങനെ പലയിടത്തേക്ക് ഇത് കൂടുതൽ സ്പ്രെഡ് ചെയ്യായിരുന്നു ഈ ഇൻഫെക്ഷൻ. അടുത്ത ലിസ്റ്റിൽ അടുത്ത ഔട്ട് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ 541 AD ഉണ്ടായിരുന്നു. അത് ജസ്റ്റീനിയൻ പ്ലേഗ് എന്നാണ് പറഞ്ഞത്. ഇതും ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിരുന്നു. ആ കാലഘട്ടത്തിൽ 26% ഓഫ് വേൾഡ് പോപ്പുലേഷൻ തന്നെ ഈ ഒരു ഔട്ട് ബ്രേക്ക് നശിപ്പിച്ചു. 26 എന്ന് പറഞ്ഞാൽ ആ ടൈം എന്ന് പറഞ്ഞാൽ 50 മില്യൺ പീപ്പിൾ ആണ്. കൂടുതൽ സ്പ്രെഡ് ആയത് റാറ്റ്സ്, അയിലുകള്, അത് കൂടാണ്ട് തന്നെ ഫ്ലൈസ് ഉണ്ട്, നമ്മുടെ വന്നിരിക്കുന്ന ഈച്ചകളില്ലേ. ഇത് രണ്ടുപേരുന്നു മെയിൻ ആയിട്ടുള്ള ഇത് കാരിയേഴ്സ് എന്ന് പറയാം. ഈ ഡിസീസ് ട്രാൻസ്മിറ്റ് ചെയ്ത് മനുഷ്യരിലേക്ക്. അടുത്ത നമ്മുടെ ലിസ്റ്റിലെ 5ാമത്തെ പാൻഡമിക് ഔട്ട് ബ്രേക്ക് എന്ന് പറയുന്നത് ലെപ്രസി ആണ്. ലെപ്രസി അല്ലെങ്കിൽ ഹാൻസസ് ഡിസീസ് എന്ന് അറിയപ്പെടുന്നു. ഭയങ്കര ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ലെപ്രസി. അപ്പൊ ഇത് കൂടുതൽ അഫക്ട് ചെയ്തുകൊണ്ടിരുന്ന പെരിഫറൽ നെർവ്സ്, കണ്ണിലും അങ്ങനെയൊക്കെയാണ് കൂടുതൽ. ഇത് വന്നത് 11th സെഞ്ചുറിയിലാണ്. അപ്പൊ ഈ ലെപ്രസി കോസ് ചെയ്യുന്നത് ഒരു ടൈപ്പ് ബാക്ടീരിയ ആണ്. എന്ന് വെച്ചാൽ മൈക്രോ ബാക്ടീരിയ ലെപ്ര എന്നാണ് പറയുന്നത്. ലിസ്റ്റിലെ അടുത്ത കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ 1350 ബ്ലാക്ക് ഡെത്ത് എന്ന് പറഞ്ഞൊരു
ഔട്ട് ബ്രേക്ക് ഉണ്ടായി. അത് ഏഷ്യയിലാണ് കൂടുതലായിട്ട് ഉണ്ടായത്. ഈ ഏഷ്യയുടെ പോപ്പുലേഷൻ നന്നായിട്ട് ബാധിച്ചു. 1/3 ഓഫ് ദ പോപ്പുലേഷൻ ഇല്ലാണ്ട് പോയി ഈ ഒരു ഔട്ട് ബ്രേക്കിലൂടെ. ഇത്രയും പോപ്പുലേഷൻ തന്നെ നശിപ്പിച്ച് ഓൾറെഡി കൂടുതൽ ഡെഡ് ബോഡീസ് വരും. ഈ ഡെഡ് ബോഡീസ് തന്നെ കുഴിച്ചിടാൻ പോലും പറ്റാത്തൊരു അവസ്ഥയായിരുന്നു ആ ടൈമിൽ. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലും പെരുകി ഡെഡ് ബോഡീസ് തന്നെ മണ്ണിൽ കിടന്ന് അഴിഞ്ഞ് ഒരു ഡീക്കി ആയിട്ട് കുറെ അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു കണ്ടീഷൻ ആയിരുന്നു ആ സമയത്ത് കാലഘട്ടത്തിൽ. കാരണം അത്രയ്ക്ക് പോപ്പുലേഷൻ ഇല്ലാണ്ടായി ഈ ഒരു കണ്ടീഷൻ കാരണം, ഈ ഒരു ഔട്ട് ബ്രേക്ക് കാരണം. ബ്രിട്ടീഷ് ഫ്യൂഡൽ സിസ്റ്റത്തിൽ തന്നെ കൊളാപ്സ് ചെയ്തതിന് ഏറ്റവും വലിയ പ്രൂഫ് എന്ന് പറയുന്നത് ഈ ഔട്ട് ബ്രേക്ക് ആണ്, ഈ ബ്ലാക്ക് ഡെത്ത് എന്നാണ് പറയുന്നത്. ലിസ്റ്റിലെ 7ാമത്തെ കണ്ടീഷനാണ് ഞാൻ പറയാൻ പോകുന്നത്. 7ാമത്തെ പാൻഡമിക് ഔട്ട് ബ്രേക്ക് അതെന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് പ്ലേഗ് ഓഫ് ലണ്ടൻ എന്നാണ് പറയുന്നത്. ഇതും ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിരുന്നു. ഇത് ലണ്ടന്റെ 20% പോപ്പുലേഷൻ ഇല്ലാണ്ട് ഇത് കോസ് ചെയ്തതിന് ഒരു കാരിയേഴ്സ് എന്ന് പറയുന്നത് പട്ടിയും പൂച്ചയായിരുന്നു, ഡോഗ്സ് ആൻഡ് കാറ്റ്സ്. അവരിൽ നിന്നാണ് ഈ ഡിസീസ് വന്നതെന്നാണ് പറയപ്പെടുന്നത്. അവരായിരുന്നു ഇതിന്റെ കാരിയേഴ്സ്. ലിസ്റ്റിലെ 8ാമത്തെ ഡിസീസ് എന്ന് പറഞ്ഞാൽ 1870 വന്നത് കോളറയാണ്. എന്ന് വെച്ചാൽ 7 കാലഘട്ടത്തിൽ നമ്മുടെ ഈ പല സെഞ്ചുറികളായിട്ട് 7 ടൈംസിൽ കോളറ വന്നിട്ടുണ്ട് ഇതുവരെ. അപ്പൊ അതിൽ ഫസ്റ്റ് ടൈംസിൽ വന്നതാണ് 1870 ആദ്യത്തെ കോളറ. അതാണ് ആദ്യത്തെ കോളറ. ഇത് വന്നതെന്ന് പറഞ്ഞ റഷ്യയിലാണ്. ഏകദേശം 1 മില്യൺ പോപ്പുലേഷൻ റഷ്യയുടെ തന്നെ ഇല്ലാണ്ടായ്മ വന്നു ഈ ഒരു കോളറയിലൂടെ. ഇതൊരു സ്മോൾ ഇൻഡസ്ട്രിയൽ ഡിസീസ് ആയിരുന്നു. ഇത് കൂടുതലും അഫക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കണ്ടാമിനേറ്റഡ് ഫുഡും വാട്ടറും അതിലൂടെയായിരുന്നു, ഈ ബാക്ടീരിയയിലൂടെയാണ് അഫക്ട് ചെയ്തത്. അപ്പൊ ഈ കോളറയുടെ കോസ് ചെയ്യുന്ന ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ വിബ്രിയോ കോളറയാണ്. ഈ ഇൻഫെക്ഷൻ കൂടുതൽ ബ്രിട്ടീഷുകാരിലേക്ക് സ്പ്രെഡ് ആയി. അത് അവര് ഇന്ത്യയിലേക്ക് വന്നു, പിന്നെ ഇന്ത്യയിലുള്ളവർക്ക് സ്പ്രെഡ് ആയി. അങ്ങനെ കുറെ പേര് മെസ്സേജ് ചെയ്യും. അത് കൂടാണ്ട് തന്നെ ഇത് ജർമ്മനിയിൽ സ്പ്രെഡ് ആയി, യൂറോപ്പിലെ പല ഭാഗങ്ങളിൽ സ്പ്രെഡ് ആയി. അടുത്ത ഔട്ട് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ 3rd പ്ലേഗ് പാൻഡമിക് എന്നാണ്. ഇത് 1855 ഫസ്റ്റ് ആയിട്ട് ഒറിജിനേറ്റ്. ഇത് ഒറിജിനേറ്റ് ചെയ്ത് ചൈനയിലാണ്. അപ്പൊ ചൈനയിൽ ഒറിജിനേറ്റ് ചെയ്ത് നേരെ ഇന്ത്യയിലേക്ക് വരുമായിരുന്നു. ഇത് ചൈനയിൽ നിന്ന് വന്നെങ്കിൽ തന്നെ ഇന്ത്യക്കാണ് കൂടുതൽ ഇതിന്റെ ഒരു ഔട്ട് ബ്രേക്ക് കൂടുതൽ ബാധിച്ചത്. ഏകദേശം 12 മില്യൺ പോപ്പുലേഷൻ, വേൾഡിന്റെ 12 മില്യൺ പീപ്പിളിനെ ഇത് അഫക്ട് ചെയ്തു. അത് കൂടാണ്ട് തന്നെ ആ 12 മില്യണിൽ 10 മില്യണും ഇന്ത്യക്കാരെയാണ് അഫക്ട് ചെയ്തത്. അപ്പൊ നമ്മുടെ ലിസ്റ്റിൽ അടുത്ത ഔട്ട് ബ്രേക്ക് എന്ന് പറയുന്നത് 1875 ഉണ്ടായത് ഫിജി മീസിൽസ് പാൻഡമിക് എന്ന് പറയുന്നത്. ഫിജി എന്ന് പറഞ്ഞ ഒരു ഐലൻഡ് ആണ്. അപ്പൊ ഈ ഐലൻഡ് എന്ന് പറയുന്നത് ആ ടൈമിൽ ഏകദേശം ഒരു 40,000 പോപ്പുലേഷൻ ഇല്ലാണ്ടാവുകയാണ് ഈ ഒരു മീസിൽസ് കാരണം. ആ ടൈമിൽ ഗവൺമെന്റ് എന്തെടുത്ത ഡിസിഷൻ എന്ന് പറഞ്ഞാൽ അവിടെ കൂടുതൽ ട്രൈബൽസ് ആയിരുന്നു. അപ്പൊ ഈ ട്രൈബൽസ് ഈ ഫോറിനേഴ്സ് കുറെ വിസിറ്റ് ചെയ്യുന്നത് ഈ ടൈമിൽ. അപ്പൊ ഇത് ട്രൈബൽസിൽ നിന്ന് വേറെ ആളുകൾക്ക് സ്പ്രെഡ് ആയിക്കൊണ്ടിരുന്ന ടൈം ആയിരുന്നു. അപ്പൊ ഇത് കൂടുതൽ ഐലൻഡിൽ നിന്ന് പുറത്തേക്ക് സ്പ്രെഡ് ആവാണ്ടിരിക്കാൻ വേണ്ടി ഒറ്റ രാത്രി കൊണ്ട് മൊത്തം തീയിട്ട് നശിപ്പിച്ചു. ആളുകളും കുറെ പേര് അതിൽ മരിച്ചു. നമ്മുടെ ലിസ്റ്റിൽ അടുത്ത ഔട്ട് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ 1889 റഷ്യൻ ഫ്ലൂ എന്ന് പറഞ്ഞൊരു ഔട്ട് ബ്രേക്ക് ഉണ്ടായി. അപ്പൊ ഇത് ഫസ്റ്റ് ഉണ്ടായത് സൈബീരിയയിലാണ്. പിന്നീട് ഇത് മോസ്കോ, റഷ്യയിലെ പല ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു. പിന്നീട് ഈ റഷ്യൻ ഫ്ലൂ ഫിൻലാൻഡ്, പോളണ്ട് എന്നിങ്ങനെയുള്ള ഈ കൺട്രീസിലേക്ക് കൂടെ കൂടുതൽ വൈഡ് ആയിട്ട് സ്പ്രെഡ് ആയി. ഇതിൽ ഏകദേശം എന്ന് പറയുന്ന ഒരു 3,60,000 വേൾഡ് പോപ്പുലേഷൻ തന്നെ ഈ ഒരു ഫ്ലൂ കാരണം തന്നെ ഇല്ലാണ്ടായിട്ടുണ്ട് ആ ടൈമില്. അപ്പൊ നമ്മുടെ ലിസ്റ്റിലെ 11ാമത്തെ പാൻഡമിക് ഔട്ട് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ 1980 ഉണ്ടായ സ്പാനിഷ് ഫ്ലൂ ആണ്. ഈ സ്പാനിഷ് ഫ്ലൂ എന്ന് പറഞ്ഞാൽ ഏകദേശം 50 മില്യൺ ഓഫ് വേൾഡ് പോപ്പുലേഷൻ ഇല്ലാണ്ട് ചൈനയിലാണ് ഫസ്റ്റ് സ്പാനിഷ് ഫ്ലൂ ഒറിജിനേറ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. ഇത് അവിടുത്തെ വർക്കേഴ്സ് കാനഡ വഴി യൂറോപ്പിലേക്ക് അടക്കം നോക്കുക റെയിൽ മാർഗത്തിലൂടെ ലേബേഴ്സ്. അപ്പൊ ഈ ടൈമിൽ അങ്ങനെയാണ് ഇൻഫെക്ഷൻ യൂറോപ്പിലേക്ക് എത്തിയത്. അപ്പൊ ഈ ഇൻഫെക്ഷൻ ഉണ്ടായത് ഫസ്റ്റ് വേൾഡ് വാറിന്റെ ടൈമിലാണ്. ഇത് പിന്നെ നോർത്തൻ അമേരിക്കയിൽ ആ പ്ലേസുകളിലൊക്കെ ആണെങ്കിൽ എന്തുണ്ടായെന്ന് പറഞ്ഞാൽ ഈ ഇൻഫെക്ഷന് കുറെ പേർക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടായി, കുറെ പേര് മരിക്കുകയും ചെയ്തു. ഇത് ഫസ്റ്റ് ഫേസ് എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും 2 ഫേസ് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഫേസ് എന്ന് പറഞ്ഞാൽ ഈ ഡിസീസ് ശരിക്കും റിവെഞ്ച് എന്ന രീതിയിൽ ആ വന്ന സമയത്ത് ഇൻഫെക്ഷന്റെ ആ ഒരു റേറ്റും ഇന്റൻസിറ്റിയും കൂടുതലായതുകൊണ്ട് തന്നെ ആളുകൾക്ക് സർവേ ചെയ്യാൻ പറ്റില്ല. എല്ലാവരും 1 മണിക്കൂർ 2 മണിക്കൂർ ടൈമിൽ ഇൻഫെക്ഷൻ കിട്ടി കഴിയുമ്പോൾ അപ്പൊ തന്നെ പെട്ടെന്ന് മരിക്കുകയായിരുന്നു. ഈ ഇൻഫെക്ഷൻ കോസ് ചെയ്ത വൈറസ് H1N1 ആണ്. അപ്പൊ ഈ ലിസ്റ്റിലെ അടുത്ത ഔട്ട് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ 1957 ഉണ്ടായ ഏഷ്യൻ ഫ്ലൂ ആണ്. ഏഷ്യൻ ഫ്ലൂ എന്ന് പറഞ്ഞാൽ കൂടുതൽ ഏഷ്യൻ കൺട്രീസിലാണ് ബാധിച്ചത്. ഫസ്റ്റ് ഇത് ഉണ്ടായെന്ന് പറഞ്ഞാൽ ഹോങ്കോങ്ങിലാണെങ്കിലും പിന്നെ ഇത് ചൈനയിലേക്ക് ട്രാൻസ്മിറ്റ് ആവുമായിരുന്നു. ചൈന, US അങ്ങനെ കുറെ കൺട്രീസിലേക്ക് ഈ ഇൻഫെക്ഷൻ ട്രാൻസ്മിറ്റ് ആയി. ഇതും ഒരു 2 ഫേസ് രീതിയിലാണ് വന്നത്. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞ ഒരു 14,000 ആളുകൾ മരിച്ചു ആദ്യത്തെ ടൈമില്. പിന്നീട് വന്നതെന്ന് പറഞ്ഞാൽ രണ്ടാമത് ഒരു വേവ് എന്ന് വേണ്ടി പറയാം. രണ്ടാമത് ഇൻഫെക്ഷൻ ഒന്നും കൂടി കൂടുതൽ കുറച്ചുകൂടി ഇന്റൻസ് ആയിട്ട് സ്പ്രെഡ് ആയി. അപ്പൊ ഏകദേശം ഒരു 1.1 മില്യൺ, ഏകദേശം ഫുള്ള് വേൾഡ് തന്നെ ഫുൾ പോപ്പുലേഷൻ 1.1 മില്യൺ ആളുകൾ ഈ ഡിസീസ് കാരണം മരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈ ലിസ്റ്റിലെ 14th ഔട്ട് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ 1981 ഉണ്ടായ എയ്ഡ്സ് ആണ്. എയ്ഡ്സ് അല്ലെങ്കിൽ HIV എന്ന് പറഞ്ഞാൽ HIV എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്. എയ്ഡ്സ് ഉണ്ടാവുന്നതിന് പോസിറ്റീവ് ആയിട്ടുള്ള വൈറസ് കാരണമാണ് വൈറസ് ആണ് HIV വൈറസ്.
ഫസ്റ്റ് ആയിട്ട് നോട്ട് ചെയ്യുന്ന 1920s ആഫ്രിക്കയിലെ ചിമ്പാൻസികളിൽ നിന്നാണ് എയ്ഡ്സ് ഉണ്ടായെന്നാണ് പറയുന്നത് പ്രൂഫ്. അപ്പൊ അതിൽ നിന്ന് മനുഷ്യന്മാരിലേക്ക് വരുമായിരുന്നു ആ കാലഘട്ടത്തിലുള്ള മനുഷ്യന്മാരിലേക്ക് ഇത്. അപ്പൊ ഇതിനെന്നെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതുവരെ എയ്ഡ്സിന് ഒരു ക്യൂറോ ഒരു ട്രീറ്റ്മെന്റ് ഇല്ല. അപ്പൊ വേൾഡിൽ തന്നെ 35 മില്യൺ പീപ്പിൾ ഈ ഒരു ഡിസീസ് പല കാലഘട്ടത്തിൽ ഇതുവരെ മരിച്ചിട്ടുണ്ട് ഈ ഒരു ഡിസീസ് കാരണം, ഈ ഒരു കണ്ടീഷൻ കാരണം, എയ്ഡ്സ് കാരണം. ഏകദേശം 14ഓളം ഞാനിപ്പോ ഇതുവരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് കൂടാണ്ട് തന്നെ ഇതിന്റെ ഇടയ്ക്ക് ഉണ്ടായത് മൊത്തം എപ്പിഡമിക് ഔട്ട് ബ്രേക്സ് ആണ്. ഇതിന്റെ ഇടയ്ക്ക് കുറെ ഉണ്ടായി. ഇപ്പൊ നമ്മുടെ നാട്ടിലാണ് നിപ്പ വൈറസ് ഉണ്ടായി, അങ്ങനെ പല ഇതുണ്ടായി. അതൊക്കെ എപ്പിഡമിക് കാറ്റഗറൈസ് ചെയ്യുന്നതാണ്. ഇപ്പൊ നമ്മുടെ അവസാനം ഉണ്ടായി 15ാമത്തേന്ന് വേണ്ടി പറയാൻ ഉദ്ദേശിച്ചില്ല, അതാണ് കൊറോണ വൈറസ്. ഇപ്പൊ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ടൈം പീരീഡ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ജസ്റ്റ് ഒരു ഹിസ്റ്ററി നോളജ് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിരിക്കണം. അപ്പൊ കൊറോണയുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. ഇനി നമ്മുടെ വരുന്ന ഫ്യൂച്ചറിൽ എങ്ങനെയാണെന്നല്ല, പക്ഷെ ഉടനെ അടുത്തൊരു ഔട്ട് ബ്രേക്ക് വരാൻ സാധ്യതയില്ല. ഇത് ഏകദേശം എന്ന് പറയുന്ന ഒരു 100 എങ്ങനെ പറയുന്ന ഒരു ഒന്നെങ്കിൽ ഒരു ഡെക്കേഡ് അല്ലെങ്കിൽ ഒരു 100 വർഷങ്ങൾക്ക് ഒരു ഗ്യാപ്പില്, ഒരു സെഞ്ചുറി ടൈമിലാണ് അടുത്തടുത്ത ഒരു ഔട്ട് ബ്രേക്സ് വരുന്നത്. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈമേ. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഒരു ഹിസ്റ്ററി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോസും ഇനി വരുന്ന ഡേയ്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഏകദേശം ഈ ലോക്ക്ഡൌണിന്റെ കണ്ടീഷൻസ് ആയതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പൊ വീഡിയോ എടുക്കുന്നതിന് കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. സോ ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ടിൽ ദെൻ ഇറ്റ്സ് മീ, പീസ് ഔട്ട്.